അതേസമയം കേരളത്തിൽ വിവിധയിടങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിലെ പോലെ ഇന്നും പ്രതിഷേധം ശക്തമാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ആശ ജാവേദ് ഉൾപ്പെടെയുള്ളവർ ചേരുകയാണ്. ചോറ്റാനിക്കരയിൽ കഴിഞ്ഞ ദിവസം പ്രതിഷേധം ശക്തമായിരുന്നു ആശ, ഇന്നും അവിടുത്തെ അവസ്ഥ എന്താണ്? കൃഷ്ണകുമാർ, ചോറ്റാനിക്കരയിൽ തുടർച്ചയായ 5-ാം ദിനവും പ്രതിഷേധത്തിന് അയവില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇന്ന് മുതൽ കോൺഗ്രസ് ഈ ഒരു പ്രതിഷേധ സമരം കൂടുതൽ ശക്തമാക്കുകയാണ്. ഈ ചോറ്റാനിക്കര അടിയാക്കലിൽ ഒരു സമരപ്പന്തൽ സ്ഥാപിച്ചാണ് ഇന്നു മുതൽ ഇവർ സമരം ശക്തമാക്കുന്നത്. മാത്രമല്ല, ഇനി ജില്ലയിലെ സമരവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെല്ലാം ഈ ഒരു സമരപ്പന്തൽ കേന്ദ്രീകരിച്ച് തന്നെയായിരിക്കും. ആർക്കും ജനകീയ സമരസമിതി പ്രവർത്തകർക്ക് അടക്കം ഈ സമരപ്പന്തലിൽ ഉപയോഗിക്കാം എന്നും കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നുണ്ട്. ഇന്നലെ, അതായത് ഈ അടിയാക്കലിൽ എത്തിയപ്പോഴാണ് എറണാകുളം ജില്ലയിലെ സർവേ തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. കഴിഞ്ഞ ശനിയാഴ്ച മുതൽ സർവേ തടസ്സപ്പെടുകയാണ്. മാത്രമല്ല, ഇവിടുത്തെ പാടശേഖരങ്ങളിൽ സ്ഥാപിച്ചിരുന്ന മുഴുവൻ കല്ലുകളും കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നാട്ടുകാരടക്കം എത്തി പിഴുതെറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നലെ ഈ ഭാഗം ഒഴിവാക്കി, ഇന്നലെ രാവിലെയും ഈ ഭാഗത്ത് തന്നെയാണ് പ്രതിഷേധക്കാർ സമരക്കാർ തമ്പടിച്ചിരുന്നത്. പക്ഷെ അതോടുകൂടി ഈ ഭാഗം ഒഴിവാക്കി അഡീഷണൽ മജിസ്ട്രേറ്റിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥനുമായി സർവേ സംഘം നേരെ മറ്റൊരു സ്ഥലത്തേക്കായിരുന്നു, അതായത് ഇവിടെ നിന്ന് 2 കിലോമീറ്റർ അപ്പുറം മാറിയുള്ള ഒരു സ്ഥലത്തേക്കായിരുന്നു പോയത്, തിരുവാണിയൂർ കിടങ്ങൂർ എന്ന് പറഞ്ഞ പ്രദേശത്ത്. അവിടെ ചെന്ന് അവിടെ കല്ല് സ്ഥാപിക്കാനുള്ള നീക്കം തുടങ്ങിയപ്പോൾ തന്നെ വിവരമറിഞ്ഞ് സമരക്കാരെല്ലാം സംഘടിച്ചെത്തി അവിടെ സ്ഥാപിക്കാൻ കൊണ്ടെത്തിയ കല്ലടക്കമെടുത്ത് കുളത്തിൽ എറിയുന്ന ഒരു സാഹചര്യം ഇന്നലെയും ഉണ്ടായി. അതുകൊണ്ട് തന്നെ ഇന്ന് എങ്ങനെയാണ്, എത്തരത്തിലാണ് സർവേക്കാർക്ക് ഈ ഒരു പ്രതിഷേധം മറികടന്ന് മറ്റു സ്ഥലങ്ങളിൽ പോലും കല്ല് സ്ഥാപിക്കാൻ കഴിയുക എന്നും കണ്ടറിയേണ്ടതുണ്ട്. മാത്രമല്ല, കനത്ത പോലീസ് സംരക്ഷണയിലാണ് ഇവരെത്തുന്നതെങ്കിലും പോലീസിന് കർശനമായ നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. കാരണം ഈ നാട്ടുകാരെ പ്രകോപിപ്പിച്ചുകൊണ്ടുള്ള നടപടികളൊന്നും ഉണ്ടാവരുത് എന്നൊരു നിർദ്ദേശം ലഭിച്ചതുകൊണ്ട് തന്നെ പോലീസിന് ഇതിൽ നിന്നും, കാരണം അറസ്റ്റ് അടക്കമുള്ള നടപടികൾക്ക് പോലീസ് മുതിരുന്നില്ല. അത് തന്നെയാണ് ഈ കഴിഞ്ഞ 4 ദിവസങ്ങളിൽ ചോറ്റാനിക്കര ഭാഗത്ത് നമുക്ക് കാണാൻ കഴിഞ്ഞതും. അറസ്റ്റ് ഉണ്ടാവാത്തത് കൊണ്ടുകൂടി തന്നെയാണ് ഈ പ്രതിഷേധം ഇത്ര ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കോൺഗ്രസ് അടക്കമുള്ള സംഘടനകൾക്ക് കഴിയുന്നതും. എന്തായാലും ഇന്നും ഏത് രീതിയിലുള്ള ഒരു പ്രതിരോധമായിരിക്കും, കാരണം ഇവിടെ അടിയാക്കലിൽ എത്തുകയാണെങ്കിൽ തടയാൻ ഉറച്ചു തന്നെയാണ് നാട്ടുകാരും കോൺഗ്രസ് പ്രവർത്തകരും നിൽക്കുന്നത്. മാത്രമല്ല, ഇന്നലെ ചെന്ന കിടങ്ങൂർ പ്രദേശത്തേക്കും ഇവർ പ്രതിഷേധം വ്യാപിപ്പിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ് എറണാകുളം ജില്ലയിൽ ഇനി പോകാനുള്ളത് പിറവം ഭാഗത്താണ്. പിറവത്തും നേരത്തെ തന്നെ ആളുകളുടെ നേതൃത്വത്തിൽ, സമരസമിതിയുടെ നേതൃത്വത്തിലെല്ലാം നിലവിൽ തന്നെ പ്രതിഷേധം അവർ കനപ്പിക്കാനുള്ള ഒരു സാഹചര്യം കൂടിയാണ് അവിടെയും നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്തരത്തിലാണ് ഇനി ബാക്കിയുള്ള, എറണാകുളം ജില്ലയിൽ ഏകദേശം 60% സർവേ ആണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇനി ബാക്കിയുള്ള 40% സർവേ ഈ ഒരു പ്രതിഷേധം മറികടന്ന് പോലീസ് സംരക്ഷണയിൽ എങ്ങനെയാണ് ഇവർ മുഴുവിപ്പിക്കാൻ പോകുന്നത് എന്നും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. ഇന്നിപ്പോൾ ഇന്ന് മുതൽ ഈ ഒരു ചോറ്റാനിക്കരയെ കേന്ദ്രീകരിച്ച്, ഈ അടിയാക്കൽ കേന്ദ്രീകരിച്ച് സമരപ്പന്തൽ സ്ഥാപിച്ചുകൊണ്ട് പ്രതിഷേധം ശക്തമാക്കുകയാണ് കോൺഗ്രസ്. അവർക്ക് പിന്തുണയുമായി ഈ സിവിൽ റൈൻ വിരുദ്ധ സമരസമിതിയും നാട്ടുകാരും എല്ലാവരും ഉണ്ട്. ഒപ്പം ഈ ചോറ്റാനിക്കരയിൽ ഇനി സർവേ നടത്തേണ്ടത് ജനവാസ കേന്ദ്രങ്ങളിൽ കൂടി തന്നെയാണ്. മാത്രമല്ല, അവിടെ പാടശേഖരങ്ങൾ അടക്കമുണ്ട്. അവിടെ ഒന്ന് നെൽവയലിലും അതുപോലെ തന്നെ സ്വകാര്യ ഭൂമിയിലും സർവേ കല്ല് സ്ഥാപിക്കാൻ സമ്മതിക്കില്ല എന്ന് തന്നെ ഉറച്ചു തന്നെയാണ് സമരസമിതി പ്രവർത്തകരും നാട്ടുകാരും എല്ലാവരും ഉള്ളത്.